1945 ഒക്ടോബർ 29-ന് ന്യൂയോർക്കിലെ സ്ട്രീറ്റ് 32-ലെ ഗിംബൽസ് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിന് മുന്നിൽ ഒരു വലിയ ബഹളം. പോലീസുകാർ കിണഞ്ഞ് ശ്രമിച്ചിട്ടും ജനക്കൂട്ടം പിരിഞ്ഞുപോയില്ല. ഒരു പുതിയ വേന വാങ്ങാൻ വന്നവരായിരുന്നു അവർ. 30,000-ത്തോളം പേനകൾ അന്ന് വിറ്റുപോയി. കിട്ടാത്തവർ അടി നടത്തി. അതായിരുന്നു പ്രശ്നം. ഒരിക്കൽ വാങ്ങിയാൽ ഒരു പേന മഷി നിറയ്ക്കാതെ 15 വർഷം എഴുതാം. അതായിരുന്നു പരസ്യം. അതിനു മുൻപ് ആരും അത്തരമൊരു പേന കണ്ടിട്ടേയില്ല, എഴുതി നോക്കിയിട്ടുമില്ല. അതുകൊണ്ട് തിരക്കുണ്ടാക്കിയവരെ പോലീസിന് പോലും ഒന്നും പറയാൻ പറ്റിയില്ല. ഇനി നമുക്കതിൻ്റെ ഫ്ലാഷ് ബാക്ക് ഒന്ന് പരിശോധിക്കാം. 1920-കളുടെ അവസാനത്തിലെ ഒരു രാത്രിയിൽ ഹംഗറിയിലെ ഒരു പത്രം ഓഫീസിൽ ജേർണലിസ്റ്റ് ആയിരുന്ന ലാസ്ലോ ജോസഫ് ബിറോ ആകെ ദേഷ്യം പിടിച്ചിരിക്കുന്നു. കാരണം പേനയിലെ മഷി തീർന്നിരിക്കുന്നു. മഷിക്കുപ്പിയും കാലി. അതേസമയം പ്രസിൽ മഷിയുണ്ട്. പാട്ട കണക്കിന് വിലയും കുറഞ്ഞത്. ഒരു പരീക്ഷണം എന്നോണം നേരെ പോയി അതിൽ നിന്നും കുറച്ച് പേനയിലേക്ക് നിറച്ചു. എഴുതി നോക്കി. പേന പോയി കിട്ടിയതല്ലാതെ വേറൊരു ഗുണവും ഉണ്ടായില്ല. പക്ഷേ വിട്ടില്ല. അടുത്ത ദിവസം അനുജനോട് കാര്യങ്ങൾ പറഞ്ഞു. അവൻ കെമിസ്റ്റാണ്, പേര് ജോർജി. അവൻ പറഞ്ഞു, അച്ചടിയന്ത്രം പ്രവർത്തിക്കുമല്ലോ, എങ്കിൽ ഈ മഷി കൊണ്ട് പേനയും പ്രവർത്തിക്കും. 50 വർഷം മുമ്പ് ജോൺ ജെ ലൗഡ് അങ്ങനെ ഏതാണ്ടൊന്നും ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനൊന്ന് നോക്കട്ടെ. ഒരു ബോൾ ബെയറിംഗ് പോലെ അതിലൊരു സോക്കറ്റിൽ കറങ്ങും. അതിൻ്റെ മുകളിലൂടെ മഷി പറ്റി പിടിപ്പിച്ച് കൊടുക്കണം. താഴെ പേപ്പർ വെച്ച് കൊടുക്കണം. ബോൾ ഉരുണ്ടാൽ പേപ്പറിൽ മഷി പറ്റും. 1931 ബുഡാപോസ്റ്റിലെ ഇൻ്റർനാഷണൽ ഫെയറിൽ ആ പേന പ്രദർശിപ്പിച്ചു. ഇതിനിടെ രണ്ടാം ലോകമായ മഹായുദ്ധം വന്നു. ബിറോയും അനുജനും നാസികളെ പേടിച്ച് അർജൻറ്റീനയിലേക്ക് പലായനം ചെയ്തു. അവിടെ പേന വിറ്റു. ബിറോ പെൻ, ലോകത്തിലെ ആദ്യത്തെ ബോൾ പോയിൻ്റ് പെൻ. 1945 ജൂണിൽ ചിക്കാഗോയിൽ നിന്നുള്ള ഒരു ബിസിനസ്സുകാരൻ അർജൻറ്റീനയിലെ ബ്രൂണസ് അരീസിലെത്തി. ബിറോ പേന കണ്ടു, ഒരെണ്ണം വാങ്ങി. അതിനെ നാട്ടിലെത്തിയ ശേഷം അത് റിവേഴ്സ് എഞ്ചിനീയറിങ്ങിന് വിധേയമാക്കി ഒരു പേന നിർമ്മിച്ചു. അത് പ്രചാരം നേടി ഒരു പരിചയക്കാരൻ്റെ കടയിൽ കൊടുത്തു. അയാൾ അത് വലിയ പരസ്യം കൊടുത്ത് വിൽക്കാനും തുടങ്ങി. 1945 ഒക്ടോബർ 29-ന് അന്നുണ്ടായ ബഹളമാണ് നാം നേരത്തെ കണ്ടത്. അത്തരമൊരു തുടക്കം. എൻ്റർപ്രണറായിരുന്ന ചെറുപ്പക്കാരൻ പെട്ടെന്ന് വലിയ ധനികനായി. അയാളുടെ പേര് ആർക്കും അറിവില്ലായിരുന്നു. അപ്പോഴും അവർ വാങ്ങിയ പേനയിൽ അത് എഴുതിയിട്ടുണ്ടായിരുന്നുവെങ്കിലും റെയ്നോൾഡ്സ്, മിൽട്ടൺ റെയ്നോൾഡ്സ്. റെയ്നോൾഡ്സ് ഉടനെ തന്നെ തൻ്റെ പേന പേറ്റൻ്റ് ചെയ്തു. ബിറോയുടെ പേനയ്ക്ക് പേറ്റൻ്റ് ഉണ്ടായിരുന്നു. എന്നാൽ റെയ്നോൾഡ്സ് അത് മറികടന്നു. തൻ്റെ പേനയിലെ ബോളിലേക്ക് മഷി പടരുന്നത് ഗുരുത്വാകർഷണം മൂലമാണെന്ന് പറഞ്ഞ് ബിറോ പേനയിൽ നിന്നും കേശികത്വം ആണെന്നും വാദിച്ച് പേറ്റൻ്റ് കിട്ടി. 1948 യൂറോപ്യൻ റെയ്നോൾഡ്സ് പുറത്തിറക്കി. ഫ്രാൻസിൽ അതിനായി ഒരു ഫാക്ടറി തുടങ്ങി. ചിക്കാഗോയിൽ മെയിൻ ഫാക്ടറിയും. പരസ്യത്തിനായി കുറച്ച് കോടികൾ കത്തിച്ചു. ഒരു വിമാനം വാടകയ്ക്കെടുത്ത് റെയ്നോൾഡ്സ് ബോംഷെൽ എന്ന് പേരിട്ട് ലോകം മുഴുവൻ ചുറ്റി. 79 മണിക്കൂറിൻ്റെ യാത്ര. ആയിരക്കണക്കിന് പേനകൾ ഓരോയിടത്തും വിതരണം ചെയ്തു. അങ്ങനെ അമേരിക്കയിൽ നിന്നുള്ള റോക്കറ്റ് പെൻ ലോക പ്രശസ്തമായി. 1980 ഇന്ത്യയിലെത്തി. ഇവിടെ GM പെൻ ഇൻ്റർനാഷണൽ എന്ന കമ്പനി റെയ്നോൾഡ്സിൻ്റെ ലൈസൻസി ആയി. ഇന്ത്യൻ റെയ്നോൾഡ്സ് പുറത്തിറക്കി. മഷിപ്പേനയും ഹീറോയും പാർക്കറുമെല്ലാം വഴിമാറി. കാരണം വില തുച്ഛം. പഴയ ചില മലയാളം മാഷിമാർ മാത്രം കയ്യക്ഷരം കയ്യക്ഷരം എന്ന് വിലപിച്ചിരിക്കുന്നത് കൊണ്ട് ആരും കേട്ടതുമില്ല. റെയ്നോൾഡ്സ് പക്ഷേ യൂറോപ്പിലും അമേരിക്കയിലും പൊളിഞ്ഞു. ഫ്രാൻസിലെ കമ്പനി പൂട്ടിയത് വലിയ തൊഴിൽ പ്രശ്നത്തിനിടയാക്കി. മിൽട്ടൺ റെയ്നോൾഡ്സ് പക്ഷേ നേരത്തെ തന്നെ മരിച്ചിരുന്നു, ധനികനായി തന്നെ. 1978 മെക്സിക്കോയിൽ. 2016 മെയ്യിൽ റെയ്നോൾഡ്സ് പേന നിർമ്മിച്ചിരുന്ന ഇന്ത്യൻ കമ്പനി അതിൻ്റെ ഉൽപ്പാദനം നിർത്തി. പകരം അതേ മാതൃകയിൽ പുതിയൊരു പേന പുറത്തിറക്കി, റോറിട്ടോ. റെയ്നോൾഡ്സ് പേന പക്ഷേ രാജാന്തര വേണിയിൽ ഇപ്പോഴുമുണ്ട്. പാർക്കർ പേനയെയും മറ്റുള്ളവയെയും വിഴുങ്ങിയ ഭീമൻ.